ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ പാലാ ഈരാറ്റുപേട്ട റൂട്ടിലുള്ള അരുവിക്കൽച്ചാൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് വന്നിരിക്കുന്നത്. വളരെ മനോഹരമായിട്ടുള്ള ഒരു വൺ ഡേ ട്രിപ്പ് വരാൻ പറ്റിയ ഏറ്റവും നല്ലൊരു പ്രദേശമായിട്ട് ഞങ്ങൾക്ക് തോന്നി. കഴിവതും നമ്മൾ ടൂ വീലറിലോ അല്ലെന്നുണ്ടെങ്കിൽ ജീപ്പ് അങ്ങനെയുള്ള എന്തെങ്കിലും വണ്ടികൾ വരികയായിരിക്കും ബെറ്റർ. കാരണം വഴി വളരെ ചെറുതും അതുപോലെ തന്നെ നല്ല കയറ്റമുള്ളൊരു ചെറിയൊരു പ്രദേശമാണ്. കുറേ റബ്ബറിൻ്റെ ഒക്കെ ഇടക്കൂടി വേണ്ട ഒരു സ്ഥലമാണ്. അതുകൊണ്ട് അത്യാവശ്യം ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ള വണ്ടിക്ക് തന്നെ വരാൻ ശ്രമിക്കുക. ഇപ്പോൾ യങ്സ്റ്റേഴ്സിനൊക്കെ ആണെങ്കിൽ ബൈക്കിന് ഒക്കെ വരാൻ പറ്റിയ ഒരു നല്ലൊരു ടൂറിസ്റ്റ് പ്ലേസാണ്. ഒരു നല്ല മനോഹരമായിട്ടൊരു വെള്ളച്ചാട്ടമാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു അട്രാക്ഷൻ. അതുകൊണ്ട് എല്ലാവരും വരാൻ ശ്രമിക്കുക. ഫാമിലിയായിട്ടൊക്കെ നമുക്ക് വരാവുന്ന വളരെ അടുത്തുള്ളൊരു സ്ഥലവും കൂടിയാണ്. പക്ഷെ വരുന്ന വഴി ഇച്ചിരി ചെറുതാണെന്നുള്ളൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം നല്ല അടിപൊളിയാണ്. എന്തായാലും നിങ്ങളും ഈ വീഡിയോയിൽ ഞങ്ങളുടെ കൂടെ ജോയിൻ ചെയ്യുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫാമിലിയൊക്കെ ആയിട്ട് ദിവസം വരിക. ഫ്രണ്ട്സോ ആരുമായിട്ട് വരാൻ പറ്റിയ ഒരു അടിപൊളി പ്രദേശമാണ്. എല്ലാവരും വരാൻ ശ്രമിക്കുക. ഓക്കെ. കോട്ടയം ജില്ലക്കാരോട് കോട്ടയത്തിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടം ഏതെന്ന് ചോദിച്ചാൽ എല്ലാവരും ഒന്ന് സംശയിച്ചു പോകൂല്ലേ? പൂഞ്ഞാറിന് സമീപം പാതാമ്പുഴയിലെ അരുവിക്കച്ചാൽ വെള്ളച്ചാട്ടമാണ് അതെന്ന് പറഞ്ഞാൽ നാട്ടുകാർ പോലും ചിലപ്പോൾ ഒന്ന് അമ്പരന്നേക്കാം. പക്ഷേ അതാണ് വാസ്തവം. 100 അടിയിലധികം ഉയരമുള്ള അരുവിക്കച്ചാൽ വെള്ളച്ചാട്ടം കോട്ടയം ജില്ലയിലെ ഏറ്റവും ഉയരം കൂടിയ വെള്ളച്ചാട്ടമാണ്. അപകടരഹിതമായ വെള്ളച്ചാട്ടമായതിനാൽ ഇവിടെ സഞ്ചാരികൾ ധാരാളമായി എത്തുന്നുണ്ട്. അപായം നിറഞ്ഞ പാറക്കെട്ടുകളോ തെന്നലോ കാര്യമായിട്ട് ഇവിടെയില്ല. ചെറിയ പാറക്കെട്ടുകളിൽ കൂടി പാതാമ്പുഴ തോട്ടിലെത്തുന്ന വെള്ളം പൂഞ്ഞാറെത്തി മീനച്ചിലാറിൽ ചേരുകയാണ് ചെയ്യുന്നത്. ചാറ്റൽ മഴയും കോടമഞ്ഞും അരുവിക്കച്ചാലിനെ മറ്റു വെള്ളച്ചാട്ടങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. ഈരാറ്റുപേട്ടയിൽ നിന്നും പൂഞ്ഞാറെത്തി അവിടെ നിന്ന് 6 കിലോമീറ്റർ സഞ്ചരിച്ചാൽ പാതാമ്പുഴ എത്താം. KK റോഡിൽ മുണ്ടക്കയത്ത് നിന്ന് പറത്താനം, ചോലത്തടം, മലയിഞ്ചിപ്പാറ വഴിയും പാതാമ്പുഴയിലേക്ക് നമുക്ക് എത്തിച്ചേരാവുന്നതാണ്. പാതാമ്പുഴ ടൗണിൽ നിന്ന് 2 കിലോമീറ്റർ ഉണ്ട് അരുവിക്കച്ചാലിലേക്ക്. ഇത് നമുക്ക് ഇവിടെ നിന്നാൽ തന്നെ അതിൻ്റെ ആ ഒരു ലോങ് വ്യൂ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പം നമുക്ക് അതിൻ്റെ അടുത്തേക്ക് ചെന്ന് അതിൻ്റെ ആ ഒരു ഭംഗിയൊക്കെ നമുക്ക് ചെന്ന് ആസ്വദിക്കാം അല്ലേ? അപ്പം നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. അങ്ങനെ തന്നെ നമ്മൾ അരുവിക്കച്ചാൽ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. വളരെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ ഇത്. നമ്മൾ എത്രയൊക്കെ വീഡിയോയിൽ ഇതിൻ്റെ ഒരു സൗന്ദര്യം ഒപ്പിയെടുക്കാൻ ശ്രമിച്ചാലും നമുക്ക് നേരിട്ട് കാണുന്നതിൻ്റെ ആ ഒരു സൗന്ദര്യം അതൊന്ന് വേറെ തന്നെയായിരിക്കും അല്ലേ? അപ്പോൾ നിങ്ങൾ എല്ലാവരും ഒന്ന് വന്ന് കാണണം കേട്ടോ. കാരണം അത്രയും നല്ല എന്താ പറയുക, ഭയങ്കര രസമായിട്ടുള്ളൊരു സ്ഥലമാണ്.
നല്ല ഭംഗിയുള്ള വളരെ മനോഹരമായിട്ടൊരു സ്ഥലമാണ്. അതുപോലെ ഫാമിലിക്കൊക്കെ വരാവുന്ന ഏറ്റവും സേഫായിട്ടുള്ളൊരു പ്ലേസും കൂടിയാണ്. അത്യാവശ്യം കല്ലിന് വഴുക്കലൊക്കെ ഉണ്ട്, എന്നാലും നമ്മൾ മാക്സിമം ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സേഫായിട്ട് തന്നെ ഇവിടെ വന്ന് എല്ലാ ഭാഗങ്ങളും കണ്ട് ഇവിടെ ആണെങ്കിൽ അത്യാവശ്യം കുളിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് വലിയ കുത്തൊഴുക്കില്ല, എന്നിരുന്നാൽ പോലും നമുക്ക് സേഫായിട്ട് വരാവുന്നൊരു സ്ഥലം തന്നെ. നമ്മുടെ ജീവൻ കളഞ്ഞിട്ട് നമ്മൾ വലിയ സാഹചര്യമൊന്നും കാണിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇവിടെ അത്ര വലിയ പ്രശ്നമായിട്ട് ഞങ്ങൾക്ക് തോന്നുന്നില്ല. നല്ല ഭംഗിയുള്ള സ്ഥലം തന്നെയാണ്. അതുപോലെ തന്നെ നിങ്ങൾ മാക്സിമം വരിക, മാക്സിമം ഇവിടെ വന്ന് എൻജോയ് ചെയ്യുക. ഫാമിലിയൊക്കെ ആയിട്ട് വരാവുന്ന ഒരു സൂപ്പർ പ്ലേസാണ്. ഇപ്പോൾ തന്നെ ആണെങ്കിൽ ഇവിടെ അധികം ഡെപ്തില്ല, വലിയ ഡെപ്തില്ലാത്ത ഏരിയയാണ്. അത്യാവശ്യം നമുക്ക് ആഴം അതിൻ്റെ കാണാൻ പറ്റും, മണലും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ അതുപോലെ തന്നെ നല്ല സൂപ്പറായിട്ട് വെള്ളച്ചാട്ടം നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും. അതുകൊണ്ട് മാക്സിമം എല്ലാവരും വരാനും ശ്രമിക്കുക. ഓക്കെ. നല്ല ഭംഗിയായിട്ടോടെയാണ്. എല്ലാവരും മാക്സിമം വരാൻ ശ്രമിക്കുക. വളരെ സേഫായിട്ടുള്ള പ്രദേശമാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. വളരെ ഭംഗിയുള്ള സ്ഥലം തന്നെയാണ്. എല്ലാവരും വരുക. നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ്, അടിപൊളി വെള്ളച്ചാട്ടമാണ്. വലിയ രീതിയിൽ പേടിക്കേണ്ട ഒരു പ്രശ്നങ്ങളൊന്നുമില്ല. മാക്സിമം ഫാമിലിയായിട്ട് വന്നിട്ട് മാക്സിമം എക്സ്പ്ലോർ ചെയ്യുക. വളരെ മനോഹരമായിട്ടൊരു സ്ഥലമാണ്. വലിയ എക്സ്പെൻസ് ഒന്നുമില്ല ഇവിടെ എത്തുന്നതിന്. അതുകൊണ്ട് മാക്സിമം എല്ലാവരും വരാൻ ശ്രമിക്കുക. ഓക്കെ. ഇവിടെ നല്ല മഴയാണ്. പക്ഷേ ഈ സ്ഥലം ഒരു രക്ഷയില്ല കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ചെറിയൊരു മഴയൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമ്മൾ തിരിച്ചു പോകാനുള്ളൊരു പരിപാടിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വരുന്ന വഴിക്ക് ഇതിൻ്റെ ഒരു പ്രവേശന കവാടത്തിനോട് ചേർന്ന് തന്നെ ഒരു ചെറിയ കടയുണ്ട് കേട്ടോ. ആ കടയുടെ പേര് വന്നിട്ട് നാട്ടുപച്ച എന്നാണ്.
അപ്പോൾ കുടുംബശ്രീയും വനിതാ നാട്ടുകൂട്ടൊക്കെ കൂടി ചേർന്ന് നടത്തുന്ന ഒരു കൊച്ചു കടയാണ്. വളരെ മനോഹരമായിട്ടുള്ള ഈ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ സൗന്ദര്യമൊക്കെ നമ്മൾ ആസ്വദിച്ച് ചെറിയൊരു കുളിയൊക്കെ പാസ്സാക്കി തിരിച്ചെത്തുമ്പോൾ നല്ല ചൂട് കട്ടൻ കാപ്പി അല്ലെ കട്ടൻ ചായയൊക്കെ കുടിച്ച് ചെറിയൊരു പഴംപൊരിയോ നല്ല ചൂട് ഉള്ളിവട അങ്ങനെയൊക്കെയുള്ള ഐറ്റംസ് കിട്ടുമ്പോൾ ഒരു പ്രത്യേക രസമായിരിക്കും അല്ലേ. അപ്പം നമുക്കിവിടെ ചേച്ചിമാർ ലൈവായിട്ട് അതൊക്കെ ഉണ്ടാക്കി തരും കേട്ടോ. ഇവിടുത്തെ ഏറ്റവും മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ചെണ്ടൻ കപ്പയും അതുപോലെ തന്നെ മുളക് ചമ്മന്തി, കഞ്ഞി അതൊക്കെയാണ്. അപ്പോൾ നമ്മൾ പറയണതനുസരിച്ച് ചേച്ചിമാർ ഉണ്ടാക്കി തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ അരുവിക്കച്ചാൽ വെള്ളച്ചാട്ടം കാണാൻ വരുന്നവർ തീർച്ചയായിട്ടും ഈ കടയിലും കൂടെ കയറി ഇവിടുന്ന് ഫുഡ് കൂടെ കഴിക്കുക കേട്ടോ. കാരണം ഈ ഒരു ആംബിയൻസിലിരുന്ന് കഴിക്കുക എന്ന് പറയുന്നത് അതൊരു പ്രത്യേക സുഖമാണ്. കാരണം നമ്മൾ നല്ല നനഞ്ഞ് തണുത്തായിരിക്കും വരിക. അപ്പോൾ നല്ല ചൂടായിട്ട് ഇതൊക്കെ കിട്ടുമ്പോൾ ആ ഒരു എന്താ പറയുക, ആ ഒരു ഫീൽ അത് വേറൊരു സുഖം തന്നെയാണല്ലേ. ചേച്ചിമാരാണേലും ഭയങ്കര എന്താ പറയുക, ഭയങ്കര സ്നേഹമുള്ള ചേച്ചിമാരായിരുന്നു. എന്തായാലും ഈ ഒരു കൊച്ചു യാത്ര വളരെ മനോഹരമായിരുന്നു. നിങ്ങൾക്കൊക്കെ അത് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻസ് ആയിട്ടൊന്ന് രേഖപ്പെടുത്തുക കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ കാണുന്നവരേക്കും ബൈ.